നമസ്കാരം. ന്യൂസ് 18 എക്സ്പ്രസ് ആരംഭിക്കുന്നു. മോൺസൺ പാവുങ്കൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ശ്രീവത്സം ഗ്രൂപ്പിന്റെ പരാതിയുമായി ബന്ധപ്പെട്ടെത്തിയ ക്രൈംബ്രാഞ്ച് DYSP അടക്കമുള്ളവരെയാണ് ഉന്നത ബന്ധം ചൂണ്ടിക്കാട്ടി ഭീഷണിപ്പെടുത്തുന്നത്. എറണാകുളം നോർത്ത് SI അനസിനെയും സ്ഥലത്തേക്ക് മോൺസൺ വിളിച്ചു വരുത്തുന്നത് ദൃശ്യങ്ങളിലുണ്ട്. മോൺസൺ മാവുങ്കൽ ജോലിക്കാരുടെയും സഹായികളുടെയും അക്കൗണ്ടുകളിലൂടെ നടത്തിയത് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ. അക്കൗണ്ട് തുറന്ന് ഇടപാടുകൾ നടത്തിയത് ജീവനക്കാർ അറിയാതെയെന്ന് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഡ്രൈവറായിരുന്ന അജി നെട്ടൂരിന്റെ അക്കൌണ്ടിൽ മാത്രം 2 വർഷത്തിനുള്ളിലെത്തിയത് 2.5 കോടി രൂപ. അക്കൌണ്ടിനെ പറ്റിയോ പണം ഇടപാടുകളെക്കുറിച്ചോ അറിയില്ലായിരുന്നുവെന്ന് അജി നെട്ടൂർ. 5000, 10000 തുടങ്ങി ലക്ഷങ്ങൾ വരെ നിക്ഷേപിച്ചിരിക്കുന്നത് 100 കണക്കിന് ആളുകളുടെ പേരിൽ. സഹായികൾ, ബിസിനസ് പങ്കാളികൾ തുടങ്ങി പലരുടെ അക്കൌണ്ടുകളിലേക്കും പണം കൈമാറിയെന്ന് കണ്ടെത്തൽ. ATM വഴി ലക്ഷങ്ങൾ പിൻവലിച്ചു. മോൺസണിന്റെ സഹായികളായ ജോഷി, ജെയ്സൺ, വനിതാ ജീവനക്കാർ എന്നിവരുടെ പേരിലുള്ള അക്കൌണ്ടുകളിലൂടെയും കോടികളുടെ ഇടപാടുകൾ. മോൺസന്റെ സ്ഥാപനമായ കലിംഗ കല്യാൺ ഡയറക്ടർമാരായ രാജീവ്, ആയിബ് കോശി, യശ്വന്ത്, കെ രാമചന്ദ്രൻ എന്നിവരുടെ അക്കൌണ്ടുകളിലേക്ക് വന്നത് ലക്ഷങ്ങൾ. ഇവർ തട്ടിപ്പിനിരയായവരോ വിഹിതം കൈപ്പറ്റിയവരോ എന്നന്വേഷിച്ച് സംഘം. സിനിമാ താരങ്ങൾക്കും സെലിബ്രിറ്റികൾക്കുമായി സംഘടിപ്പിച്ച ചടങ്ങുകളും സമ്മാനങ്ങളും അന്വേഷണ സംഘത്തോട് വിശദീകരിച്ച് മോൺസൺ മാവുങ്കൽ. പിറന്നാളാഘോഷങ്ങളിൽ തുടങ്ങി വയറുകാണൽ ചടങ്ങ് വരെ നടത്തിയതായി മൊഴി. ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന്. സ്വകാര്യ ചടങ്ങുകളിൽ സജീവമായിരുന്ന 2 യുവനടികളുടെ വിവാഹ ചെലവുകൾ വഹിച്ചത് താനെന്ന് മോൺസൺ. സിനിമാ സീരിയൽ താരം നിഷ സാരംഗിന്റെ പിറന്നാൾ പാർട്ടി നടത്തിയത് ക്രൂയിസ് ഷിപ്പിൽ. നടി പേളി മാണിയുടെ വയറുകാണൽ ചടങ്ങിനും ആതിഥ്യം വഹിച്ച മോൺസൺ. നടനും അയൽവാസിയുമായ ബാലയ്ക്ക് വില കൂടിയ ഷർട്ടുകൾ, സ്യൂട്ടുകൾ, ഷൂസ്, മോതിരം, സോഫ, മസാജർ എന്നിവ സമ്മാനിച്ചെന്ന് മോൺസൺ. ഗായകൻ MG ശ്രീകുമാറിന്റെ മോതിരവും ഭാര്യയ്ക്കും ലാലു അലക്സിനും വാച്ചും സമ്മാനിച്ചു. നടൻ ശ്രീനിവാസിന്റെ ആയുർവേദ ചികിത്സാ ചെലവുകൾ വഹിച്ചെന്ന് മൊഴി. മൈക്ക് സെറ്റും മിക്സറും കുറഞ്ഞ വിലയിൽ വാങ്ങി നൽകാമെന്ന് മോഹിപ്പിച്ചും മോൺസന്റെ തട്ടിപ്പ്. കബളിപ്പിച്ചത് ഇടുക്കി സേനാപതി സ്വദേശിയായ ബിനോയിയെ. കൊച്ചിയിലെ ഗാനമേള ട്രൂപ്പുകളിൽ നിന്ന് പഴയ ഉപകരണങ്ങൾ വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം നൽകി തട്ടിച്ചത് 10000. പണം തിരികെ ലഭിക്കാൻ പൊതുപ്രവർത്തകരുടെ സഹായത്തോടെ മോൺസണുമായി ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. രാജകുമാരി, രാജാക്കാട്, സേനാപതി മേഖലകളിലായി മോൺസൺ പറ്റിച്ചത് നിരവധി പേരെ. വാഹനങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എത്തിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം വാങ്ങി. പണം നഷ്ടമായത് രാജാക്കാട്ടെ സ്വർണ്ണ വ്യാപാരി, സ്വകാര്യ ആശുപത്രി ഉടമ, സേനാപതിയിലെ പൊതുപ്രവർത്തകൻ തുടങ്ങി നിരവധി പേർക്ക്. പ്രവാസി മലയാളി ഫെഡറേഷന്റെ ഓഫീസ് പ്രവർത്തിച്ചത് മോൺസന്റെ വീട്ടിൽ തന്നെ. സംഘടനയുടെ ഓഫീസ് നിയന്ത്രിച്ചത് മോൺസൺ എന്ന ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് അനിത പുലായിലും ജോസ് കാനാട്ടും. പുരാവസ്തു തട്ടിപ്പ് കേസിൽ ജുഡീഷ്യൽ അന്വേഷണമോ CBI അന്വേഷണമോ വേണമെന്ന് കെ മുരളീധരൻ. നിലവിലുള്ള അന്വേഷണത്തിൽ ഒന്നും നടക്കില്ല. അന്താരാഷ്ട്ര തലത്തിലുള്ള കള്ളക്കടത്താണ് നടന്നതെന്ന് വ്യക്തമാകുന്നു എന്നും മുരളീധരൻ. മോൺസൺ കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ പോലീസുകാർക്ക് സ്ഥലമാറ്റം. എറണാകുളം ACP ലാൽജിക്ക് പ്രൊമോഷനോടെ എറണാകുളം ASPI സ്ഥലമാറ്റം. ചേർത്തല CI ശ്രീകുമാറിനെ പാലക്കാട് ക്രൈംബ്രാഞ്ചിലേക്ക് സ്ഥലമാറ്റി. മോൺസന്റെ വീട് ഉള്ള സ്റ്റേഷൻ പരിധിയായ എറണാകുളം നോർത്തിലെ CI സിബി ടോമിനെ കാഞ്ഞിരപ്പള്ളിയിലേക്കും മാറ്റി. പോലീസ് സുഹാർ ഹണി ട്രാപ്പിൽ പെടുന്നത് നാണക്കേടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകും. കോവിഡ് കാലത്തെ പോലീസിന്റെ ചില ഇടപെടലുകൾ അവമതിപ്പുണ്ടാക്കി. ജനങ്ങളോടുള്ള പെരുമാറ്റം മെച്ചപ്പെടുത്തണമെന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് ഇന്ന് 12,297 പേർക്ക് കോവിഡ്, 74 മരണം സ്ഥിരീകരിച്ചു. 16,333 പേർക്ക് രോഗം ഭേദമായി. WIPR 10 മുകളിലുള്ള 745 വാർഡുകളിൽ കർശന നിയന്ത്രണം തുടരും. സംസ്ഥാനത്ത് കോളേജുകൾ നാളെ തുറക്കും. കോളേജുകളിലെ അണുനശീകരണവും ശുചീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയായി. കോളേജുകളിൽ പ്രത്യേക ക്രമീകരണങ്ങൾ. കോളേജ് വിദ്യാർത്ഥികൾക്ക് ഹാജർ നിർബന്ധമാക്കില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R. ബിന്ദു. സൗകര്യങ്ങളുള്ള കോളേജുകൾക്ക് ഷിഫ്റ്റ് അടിസ്ഥാനത്തിലല്ലാതെ ക്ലാസുകൾ നടത്താമെന്നും മന്ത്രി News18. ബിരുദ ക്ലാസുകൾ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ. പകുതി വീതം വിദ്യാർത്ഥികളെ ഓരോ ബാച്ചാക്കി ഇടവിട്ട ദിവസങ്ങളിലോ പ്രത്യേക ബാച്ചുകളാക്കി ദിവസേനയോ ക്ലാസ് നടത്തണം. രാവിലെ 8:30 മുതൽ 1:30 വരെ, 9 മുതൽ 3 വരെ, 9:30 മുതൽ 3:30 വരെ, 10 മുതൽ 4 വരെ എന്നിങ്ങനെയാണ് ഷിഫ്റ്റ്. ഇവയിലൊന്ന് തിരഞ്ഞെടുക്കാൻ കോളേജ് കൗൺസിലുകൾക്ക് അധികാരം.
ബിരുദാനന്തര ബിരുദതല ക്ലാസുകൾ മുഴുവൻ കുട്ടികളെയും ഉൾക്കൊള്ളിച്ച് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ദിവസേന 6 മണിക്കൂർ ക്ലാസ് തുടരും. കോളേജ് ഹോസ്റ്റലുകൾ തുറന്നു പ്രവർത്തിക്കാനും അനുമതി. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വാക്സിനേഷൻ നടപടികൾ അന്തിമഘട്ടത്തിൽ. മോഹൻലാൽ ചിത്രം 6-8 തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനാണ് ഉദ്ദേശമെന്ന് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ. വലിയ മുതൽ മുടക്കുള്ള ചിത്രമായതിനാൽ റിലീസിന് മുൻപത്തെ സാഹചര്യം കണിശമായും വിലയിരുത്തേണ്ടതുണ്ട്. അതിനാൽ നവംബർ മാസത്തോടെ മാത്രമേ റിലീസ് തീയതി പറയാനാകൂ എന്നും ബി ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. നാളെ പത്തനംതിട്ട ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് 11 ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. 6-ാം തീയതി വരെ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. കടലിൽ ശക്തമായ കാറ്റിന് സാധ്യത. അറബിക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വടക്കൻ ജില്ലകളിൽ മഴ തുടരുന്നു. കോഴിക്കോട് മുക്കം ടൌണിൽ കടകളിൽ വെള്ളം കയറി സാധനങ്ങൾ നശിച്ചു. ഇന്നലെ രാത്രി ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി. കോഴിക്കോട് നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കാരപ്പറമ്പ് LIC ഫ്ളാറ്റിന് സമീപം ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. വയനാട് പാതയിൽ പലയിടത്തും രാത്രി ഗതാഗതം തടസ്സപ്പെട്ടു. ഡ്രൈനേജ് നിർമ്മാണത്തിലെ അപാകതയാണ് വെള്ളം കയറാൻ കാരണമെന്ന് വ്യാപാരികൾ. കാസർഗോഡ് ജില്ലയിൽ മഴയ്ക്ക് നേരിയ ശമനം. മരുതോ മലയോര ഹൈവേ റോഡിൽ പാലക്കൊല്ലി വെള്ളച്ചാട്ടത്തിന് സമീപം വനപ്രദേശത്ത് ഉരുൾപൊട്ടൽ. കാര്യമായ നാശനഷ്ടമില്ല. റോഡിനിരുവശവുമുള്ള സ്ലാബുകൾ തകർന്ന് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചൈത്രവാഹിനി പുഴയും സമീപത്തെ ചാലുകളും കരകവിഞ്ഞു. ബളാലിൽ നിന്ന് ഇന്നലെ കാണാതായ ലിജീഷിനെ കണ്ടെത്തി. കണ്ടെത്തിയത് ഇന്ന് രാവിലെ ശങ്കരങ്ങാനം വനത്തിനുള്ളിൽ നിന്ന്. കാട്ടിൽ വഴിതെറ്റിപ്പോയതാണെന്ന് നാട്ടുകാർ. 15-ാം കേരള നിയമസഭയുടെ 3-ാമത് സമ്മേളനത്തിന് നാളെ തുടക്കമാകും. കോവിഡ് പ്രതിസന്ധി മൂലം നിയമമാക്കാനാവാതെ ഓർഡിനൻസുകളായി തുടരുന്ന ബില്ലുകളുടെ അവതരണം മുഖ്യ അജണ്ട. നവംബർ 12 വരെ 24 ദിവസം സമ്മേളനം നീളും. സഭയുടെ പതിവ് നടപടിക്രമങ്ങളുടെ ഭാഗമായി മറ്റ് വിഷയങ്ങളും നിയമസഭയിൽ ചർച്ചയാകും. മോൺസൺ വിവാദവും ബിഷപ്പിന്റെ പ്രസ്താവനയടക്കമുള്ള സമീപകാല വിവാദങ്ങളെല്ലാം സഭയിലും പ്രതിഫലിക്കും. മോൺസൺ കേസിലെ പോലീസ് വീഴ്ച പ്രതിപക്ഷം ആയുധമാക്കിയാൽ KPCC പ്രസിഡന്റിനെതിരായ അന്വേഷണമാകും സർക്കാരിന്റെ മറുപടി. ഇരു മുന്നണികളും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത നാർക്കോട്ടിക് ജിഹാദ് വിവാദം സഭയിലെത്തിയാൽ മുന്നണികൾ എടുക്കുന്ന നിലപാട് പ്രസക്തമാകും. കർശനമായ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാനും നിർദ്ദേശം. സന്ദർശക ഗാലറിയിൽ പൊതുജനങ്ങൾക്ക് നിയന്ത്രിത പ്രവേശനം അനുവദിച്ചേക്കും. ഒറ്റപ്പാലം അർബൻ ബാങ്ക് ക്രമക്കേടിൽ മുൻ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നടപടിക്ക് CPM അന്വേഷണ കമ്മീഷൻ ശുപാർശ. മുൻ MLA ഹംസ, മുൻ ഏരിയ സെക്രട്ടറി സുരേഷ് എന്നിവർക്കെതിരെയാണ് നടപടിക്ക് ശുപാർശയുള്ളത്. കമ്മീഷൻ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്തു. AAR നഗർ ബാങ്ക് കുംഭകോണത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷിയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് VK അബ്ദുൽ ഖാദർ മൗലവി എന്ന് KT ജലീൽ. പൊതുജീവിതത്തിൽ അഴിമതിയുടെ കറ പുരളാത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. തന്റെ പേരിൽ 2 കോടിയുടെ കള്ളപ്പണ ഇടപാട് AAR നഗർ സഹകരണ ബാങ്കിൽ നടന്നിട്ടുണ്ടെന്നറിഞ്ഞ നിമിഷം മുതൽ മൗലവി വലിയ മാനസിക വിഷമത്തിലായിരുന്നു. VK കുഞ്ഞാലിക്കുട്ടിയുടെ അറിവും പ്രേരണയും ഇല്ലാതെ ബാങ്ക് സെക്രട്ടറിയായ ഹരികുമാറിന് മാത്രം ഇടപാട് നടത്താനാകില്ലെന്ന് ജലീൽ. AAR നഗർ ബാങ്ക് ക്രമക്കേടിന്റെ രക്തസാക്ഷി അബ്ദുൽ ഖാദർ മൗലവി എന്ന KT ജലീൽ. ആരോപണത്തിന് മറുപടിയുമായി K മുരളീധരൻ. ജലീലിന്റെ സമനില തെറ്റിയിരിക്കുന്നു. മൂക്കറ്റ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന വ്യക്തിയുടെ ജൽപ്പനമാണിത്. രാഷ്ട്രീയ നേതാക്കൾ കുറച്ചുകൂടി സംസ്കാരം കാണിക്കണമെന്നും K മുരളീധരൻ. ജലീലിന്റെ ആരോപണം അവഗണിക്കുന്നുവെന്ന് PK കുഞ്ഞാലിക്കുട്ടി.